ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ. വൈഷ്ണവ പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്യതാംശ. ഹേ കൃഷ്ണ കരുണ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ നമാചാര്യപാദായ നിതാ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തतो ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭവതി നഷ്ടയേ. കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്പ്രഭാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण. श्री राधा कृष्ण मंदिर മംഗളൂരു ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് പുതിയ അധ്യായം ഒന്നാമത്തെ കേട്ടോ അധ്യായം 3 ആണ് തുടങ്ങാൻ പോണത്. ഹരേ കൃഷ്ണ. അധ്യായത്തിന്റെ പേര് കൃഷ്ണൻ സർവ അവതാരങ്ങളുടെയും സ്രോതസ്. അതാണ് ഇന്നത്തെ അധ്യായം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. ജഗൃഹേ സൂത ഉവാച ജഗൃഹേ പൗരുഷം രൂപം
ഭഗവാൻ മഹദാദിഭിः സംഭൂതം ഷോഡശകലം ആദൗ ലോകസിസൃക്ഷയാ ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭിः സംഭൂതം ഷോഡശകലമാദൗ ലോകസിസൃക്ഷയാ. അപ്പൊ നോക്കാം മീനിങ്. സൂത ഉവാച, സൂത മഹർഷി അരുളി ചെയ്തു. മഹർഷി അരുളി ചെയ്തു. ജഗൃഹേ അംഗീകരിച്ചു. അംഗീകരിച്ചു. പൗരുഷം പുരുഷാവതാരത്തിന്റെ പൂർണ്ണാംശങ്ങളായി. പുരുഷാവതാരത്തിന്റെ പൂർണ്ണാംശങ്ങളായി. രൂപം രൂപം ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ. മഹത്ത് ഭൗതിക ലോകത്തിലെ ഘടകങ്ങളോട് മഹദാദിഭി ഭൗതിക ലോകത്തിലെ ഘടകങ്ങളോടുകൂടി. സംഭൂതം അവിടെ അവിടെ സൃഷ്ടി സംഭവിച്ചു. ഷോഡശകലം 16 പ്രാഥമിക തത്വങ്ങൾ. ആദൗ ആരംഭത്തിൽ. ലോക പ്രപഞ്ചങ്ങൾ. സൃഷ്ടിയ ഇംഗിതത്തിന്റെ അടിസ്ഥാനത്തിൽ. നമ്മൾക്ക് നോക്കാം. സൂത മഹർഷി അരുളി ചെയ്തു. അതാണ് സൂത ഉവാച. സൂത മഹർഷി അരുളി ചെയ്തു. സൃഷ്ടിയുടെ ആരംഭത്തിൽ ഭഗവാൻ ആദ്യം വിശ്വരൂപമായ പുരുഷാവതാരത്തിൽ പുരുഷാവതാരത്തിൽ സ്വയം വിസ്തരിച്ചു. അനന്തരം ഭൗതിക സൃഷ്ടിക്ക് ആവശ്യമായ സമസ്ത ഘടക പദാർത്ഥങ്ങളെയും ആവിഷ്കരിച്ചു. അപ്രകാരം പ്രാഥമികമായി ഭൗതിക പ്രവൃത്തിയുടെ 16 തത്വങ്ങളെ സൃഷ്ടിച്ചു. ഭൗതിക പ്രപഞ്ച സൃഷ്ടിക്കായാണ് ഇപ്രകാരം അദ്ദേഹം പ്രവർത്തിച്ചത്. അതായത് അവതാര വിവരണമാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. വിരാട് പുരുഷാവതാരം, അതായത് ലോക സൃഷ്ടിയുടെ ആരംഭത്തില് ഭഗവാൻ ലോകങ്ങളെ സൃഷ്ടിക്കാനുള്ള ആഗ്രഹത്താല് മഹത്വത്വം മായയുടെ മൂടുപടത്താല് ഒരവ്യക്തമായിട്ടുള്ളത് മഹത്വത്വം സൃഷ്ടിച്ചു. അതിനുശേഷം എന്താണ് ഷോഡശകലം 16 പ്രാഥമിക തത്വങ്ങൾ. അതൊക്കെ നമ്മൾക്ക് ശ്ലോകം വായിച്ചു കഴിഞ്ഞ ശേഷം വിവരിക്കാം. സൂത ഉവാച ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭിः ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭിः സംഭൂതം ഷോഡശകലം ആദൗ ലോകസിസൃക്ഷയാ. ഒരുമിച്ചാണെങ്കിൽ സംഭൂതം ഷോഡശകലം ആദൗ ലോകസിസൃക്ഷയാ. സംഭൂതം ഷോഡശകലം ആദൗ ലോകസിസൃക്ഷയാ. ഇപ്പൊ നോടി നോക്കാം. ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭിः സംഭൂതം ഷോഡശകലം ആദൗ ലോകസിസൃക്ഷയാ. ഷോഡശകലം എന്ന് വെച്ചാൽ 16 പ്രാഥമിക തത്വങ്ങൾ ആരംഭത്തിൽ തന്നെ പ്രപഞ്ചത്തെ സൃഷ്ടിക്കാനുള്ള ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഭഗവാൻ സൃഷ്ടിക്കാൻ തുടങ്ങി എന്നാണ് അവിടെ പറയുന്നത്. സൂതവാച. ഇനി ഒരു 3 പേര് ഇന്നലെ ഒന്നും വായിക്കാത്തവര് വായിക്കാട്ടാ. ഹരേ കൃഷ്ണ. ജയശ്രീ മാതാജി വായിച്ചോളൂ. ബാക്കി എല്ലാരും മ്യൂട്ട് ചെയ്ത് വയ്ക്കാം. ജയശ്രീ മാതാജി വായിക്കാം. സൂത ഉവാച ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭിः സംഭൂതം ഷോഡശകലമാദൗ ലോകാസിസൃക്ഷയാ.
താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി സൂത അടുത്ത ആള് ഉവാച ജഗ്രഹേ പൗരുഷം രൂപം ഭഗവാൻ മഹാദാദിഭീം സംഭൂതം ഷോഡശകലമാദൗ യോഗശിശിഷ്യ. ഹരേ കൃഷ്ണ. ലതിക മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ആള് രാജ്യ മാതാജി. ഓക്കെ. സൂത ഉവാച ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹാദാദിഭിः സംഭൂതം ഷോഡശകലമാദൗ ലോകസുസൃക്ഷയാ. ഹരേ താങ്ക് യു കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ലീല മാതാജി. വായിച്ചോളൂ. വായിച്ചോട്ടെ? ആരാ? അജിത മാതാജി. ഓക്കെ, വായിച്ചോട്ടെ. വായിച്ചോളൂ. ജഗ്രഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദതിഭിः സംഭൂതം ഷോഡശകലമാദോ ലോകശുശ്രൂഷയാ. ഹരേ കൃഷ്ണ. താങ്ക് യു, താങ്ക് യു. ഇനി അടുത്തത് നമുക്ക് ഭാവാർത്ഥം നോക്കാം. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ ഈ ഭൗതിക പ്രപഞ്ചങ്ങളെ അദ്ദേഹത്തിന്റെ പൂർണ്ണാധികാരമുള്ള അംശങ്ങളാലാണ് സംരക്ഷിക്കുന്നതെന്ന് ഭഗവത്ഗീതയെ പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവത്ഗീതയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഭൗതിക പ്രപഞ്ചം ഭഗവാന്റെ തന്നെയാണ്. അദ്ദേഹം പൂർണ്ണ അധികാരമുള്ള ഭഗവാന്റെ തന്നെ അംശങ്ങളാലാണ് സംരക്ഷിക്കുന്നതെന്ന് ഭഗവത്ഗീതയെ പ്രസ്താവിച്ചിരിക്കുന്നു. ആകയാൽ ഈ പുരുഷരൂപം അതേ തത്വത്തിന്റെ സവിശേഷ ഘടനയാകുന്നു. പുരുഷരൂപം, ഭഗവാന്റെ പുരുഷരൂപം, പുരുഷാവതാരങ്ങള് ഏതൊക്കെയാണ്? 3 പുരുഷാവതാരങ്ങള്. ഹരേ കൃഷ്ണ. ക്ഷീരോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു. അതാണ് ആദ്യം പറയാ. കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അങ്ങനെ 3. ഹരേഷ്ണ മാതാജി, അത് മഹാവിഷ്ണു ആണ്. കാരണോദകശായിയായ വിഷ്ണു. വിഷ്ണു തത്വങ്ങളാണത്. 3 വിഷ്ണു തത്വങ്ങള്. ഈ പുരുഷരൂപം അതേ തത്വത്തിന്റെ സവിശേഷ ഘടനയാകുന്നു. വസുദേവരുടെ അഥവാ നന്ദ മഹാരാജാവിന്റെ പുത്രൻ എന്ന് പേരുകേട്ട യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവൻ, വസുദേവപുത്രനാണ് വാസുദേവൻ. അഥവാ ശ്രീകൃഷ്ണൻ ഭഗവാൻ സർവവിഭൂതികളാലും, ഏതൊക്കെയാണ് ഭഗവാന്റെ, എന്തുകൊണ്ടാണ് ഭഗവാൻ 6 ഐശ്വര്യങ്ങൾ നിറഞ്ഞത്? ഏതൊക്കെയാണ് ഐശ്വര്യങ്ങള്? സൗന്ദര്യം, ജ്ഞാനം, പരിത്യാഗം. അത് അങ്ങനെ സർവവിഭൂതികളായും 6 ഷഡൈശ്വര്യ സമ്പൂർണം എന്നാണ് പറയാ. സമ്പൂർണനാണ്. അദ്ദേഹത്തിന്റെ, അതായത് ഭഗവാന്റെ വിഭൂതികളിൽ ഒരു ഭാഗം നിർവ്യക്തിക ബ്രഹ്മമായി സ്പഷ്ടമാക്കിയിരിക്കുന്നു. നമ്മൾ ഇന്നലെ വിശദമായിട്ടത് പറഞ്ഞാണ്. 1 ബ്രഹ്മം, 2 ചെറിയ ചെറിയ അംശങ്ങള്, പരമാത്മാവ്, ഏറ്റവും ഇതായിട്ടുള്ളത് ഭഗവാൻ. അപ്പൊ അതാണ് ഇവിടെ വീണ്ടും പറയണത്. വിഭൂതികളിൽ ഒരു ഭാഗം നിർവ്യക്തിക ബ്രഹ്മമായി സ്പഷ്ടമാക്കിയിരിക്കുന്നു. മാത്രവുമല്ല, വിഭൂതികളിൽ ഒരു ഭാഗത്തെ പരമാത്മാവായി നിരപേക്ഷമായി തെളിയിച്ചിരിക്കുന്നു. അതേ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ പുരുഷഭാവം ഭഗവാന്റെ യഥാർത്ഥ പരമാത്മാവിന്റെ പ്രാദുർഭാവമാകുന്നു. പരമാത്മാവിന്റെ ഭാഗങ്ങളാണ് 3 പുരുഷ രൂപങ്ങള്. ഇനി ഭൗതിക സൃഷ്ടിയിൽ ത്രിവിധ പുരുഷഭാവങ്ങളുണ്ട്. 3 തരത്തിലുള്ള പുരുഷഭാവങ്ങൾ. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ത്രിവിധങ്ങളിൽ ആദ്യത്തെ രൂപമാണ് കാരണോദകശായി വിഷ്ണു. മറ്റുള്ളവ ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോ ഉദകശായി വിഷ്ണു. ഒന്ന് കാരണജലത്തിൽ ശയിക്കുന്നത്, അതാണ് കാരണോ ഉദകശായി വിഷ്ണു. ജലത്തിൽ ശയിക്കുന്നത് ഗർഭോദകശായി വിഷ്ണു. സാഗരത്തിൽ ശയിക്കുന്നത് ക്ഷീരോദകശായി വിഷ്ണു. കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്നും അസംഖ്യം പ്രപഞ്ചങ്ങൾ ഉത്ഭവിക്കുന്നു. ഒരു കുമള പോലെ അസംഖ്യം പ്രപഞ്ചങ്ങൾ ഇങ്ങനെ ഉത്ഭവിച്ചുകൊണ്ടേയിരിക്കുന്നു.
മാത്രമല്ല ഓരോ പ്രപഞ്ചങ്ങളിലും ഭഗവാൻ ആ പ്രപഞ്ചത്തില് ആ കുമിളകളില് ഗർഭോദകശായി വിഷ്ണുവായി പ്രവേശിക്കുന്നു. ഭഗവാൻ എല്ലാ പ്രപഞ്ചങ്ങളിലും ഗർഭോദകശായ വിഷ്ണുവായി പ്രവേശിക്കുന്നു. ഒരു നിശ്ചിത കാലയളവിലേക്ക് ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെടുന്നു. കുറച്ച് നാൾ കഴിഞ്ഞാൽ എന്താവും? എല്ലാം സംഹരിക്കും. അതുകൊണ്ടാണ് ഒരു നിശ്ചിത കാലയളവിലേക്ക് ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെടുന്നുവെന്ന് ഭഗവത്ഗീതയെ പ്രതിപാദിച്ചിരിക്കുന്നു. ബദ്ധാത്മാക്കൾ അഥവാ നിത്യബദ്ധ ജീവാത്മാക്കൾ നിമിത്തം ഈ ഭൗതിക സൃഷ്ടി സംഹാരം പരമേച്ഛാനുസൃതം നിർവഹിക്കപ്പെടുന്നു. ആര് കാരണമാണത്? ബദ്ധാത്മാക്കള് അഥവാ നിത്യബദ്ധാത്മാക്കള്, നിത്യബദ്ധ ജീവാത്മാക്കള്. അവര് അപ്പൊ എന്തിനു വേണ്ടിയാണ് ഭഗവാൻ ഇങ്ങനെ പ്രപഞ്ചം സൃഷ്ടിച്ച് ഭഗവാന്റെ അവതാരങ്ങൾ നടത്തുന്നത്? ഭഗവാനെ സേവിക്കാനുള്ളൊരു അവസരം ഈ ജീവാത്മാക്കൾക്ക് കൊടുക്കുമ്പോൾ അവര് വീണ്ടും എന്തായിട്ട് തീരും? മുക്താത്മാക്കളായിട്ട് തീരും. ശാശ്വത ബദ്ധാത്മാക്കൾക്ക് അഹങ്കാരമുള്ളതാകയാൽ ആ അഹങ്കാരം ജീവാത്മാക്കളെ ഇന്ദ്രിയാസ്വാദനത്തിന് പ്രേരിപ്പിക്കുന്നു. നമ്മൾക്ക് എപ്പോഴും കുറയേണ്ടത് എന്താണ്? അസൂയയും അഹങ്കാരവും നമ്മൾ വേണ്ടാന്ന് വെക്കണം, അത് കുറയ്ക്കണം. ശാശ്വത ബദ്ധാത്മാക്കൾക്ക് അഹങ്കാരമാണ്. അവരപ്പ ബദ്ധാത്മാവ് തന്നെയായിട്ട് തീരും. അവർക്ക് എന്ത് ഭഗവാൻ എത്ര കാരുണ്യം കൊടുത്താലും അവര് അതിലൊന്നും പ്രവർത്തിക്കാനായിട്ടുള്ളൊരു സേവ ചെയ്യാനുള്ളൊരു ഇത് അവര് അഹങ്കാരം അവരെ സമ്മതിക്കില്ല. ഞാൻ എന്ന ഭാവം, ആ അഹങ്കാരം ജീവാത്മാക്കളെ ഇന്ദ്രിയാസ്വാദനത്തിന് പ്രേരിപ്പിക്കുന്നു. എല്ലാം എനിക്ക് വേണം, എനിക്കതിൻ്റെ ഫലം കിട്ടണം, ഞാൻ കാരണമാണ് ഇതെല്ലാം ഉണ്ടായത് എന്നുള്ളൊരു ഞാൻ എന്ന ഭാവം എല്ലാ ജീവാത്മാക്കളെയും ഇന്ദ്രിയാസ്വാദനത്തിന് പ്രേരിപ്പിക്കുന്നു. അപ്രകാരം ജീവാത്മാക്കൾ വ്യവസ്ഥാപിതമായി നിലനിൽക്കാൻ കഴിവില്ലാത്തവരായിത്തീരുന്നു. അവരെന്ത് ചെയ്യപ്പ? പ്രപഞ്ചത്തിലെ ത്രിഗുണങ്ങൾ അവരെ ബന്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് തനതായിട്ടൊരു അസ്തിത്വം ഇല്ലാണ്ടാവും. ത്രിഗുണങ്ങളിൽ പെട്ട് അങ്ങനെ ബന്ധനത്തിൽ കൂടുതൽ കൂടുതൽ കുടുങ്ങിക്കൊണ്ടേയിരിക്കും. 15-ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട്, ഒരു മരം അല്ലെ തലകീഴായി നിൽക്കണ പോലെ അതില് ആഗ്രഹങ്ങളാകുന്ന ചില്ലകളും വള്ളികളും നമ്മളെ കുരുക്കിക്കൊണ്ടേയിരിക്കും. ഭഗവാൻ ഏക ആസ്വാദകനും മറ്റുള്ളവർ ആസ്വദിക്കപ്പെടുന്നവരുമാണ്. ഭഗവാനാണ് ഏകാസ്വാദകൻ, മറ്റുള്ളവർ ആസ്വദിക്കപ്പെടുന്നവരുമാണ്. ജീവാത്മാക്കൾ പ്രബല ആസ്വാദകരാകുന്നു. എന്നാൽ നിത്യബദ്ധാത്മാക്കൾക്കും അവരുടെ വ്യവസ്ഥാപിത അവസ്ഥയെ വിസ്മരിച്ചു. അവര് അത് മറന്നു. ഭഗവാനെ സേവിക്കലാണ് നമ്മുടെ കർത്തവ്യം എന്നുള്ളത് അവർ മറന്നു പോയിട്ട് സ്വതന്ത്രമായിട്ട് ആസ്വാദനത്തിനുള്ള തീവ്ര അഭിലാഷം ഉണ്ടാകുന്നു. എന്താണ്? സ്വതന്ത്രമായിട്ട് എനിക്ക് കിട്ടണം, എനിക്ക് വേണം എന്നുള്ളൊരു ചിന്തയിൽ അവര് അതിനുള്ള അവസരം അതും ഭൗതിക പ്രപഞ്ചത്തിലുണ്ട്. അപ്പൊ അവരത് ചൂസ് ചെയ്യും. അതോടൊപ്പം തന്നെ അവരുടെ യഥാർത്ഥ വ്യവസ്ഥാപിത അവസ്ഥ എന്തായിരിക്കണം? യഥാർത്ഥ വ്യവസ്ഥാപിത അവസ്ഥ എന്താണ്? ഭഗവത് സേവനം, ഭഗവാനെ ഇഷ്ടപ്പെടുക അല്ലെ സന്തോഷിപ്പിക്കുക. അതാണ് ശരിക്കുള്ള വ്യവസ്ഥാപിത അവസ്ഥ. അത് മനസ്സിലാക്കുന്നതിനുള്ള സന്ദർഭവും നൽകിയിട്ടുണ്ട് ഈ പ്രപഞ്ചത്തില്. ഭൗതിക ലോകത്തിൽ അനേക ജന്മങ്ങൾക്ക് ശേഷം 84 ലക്ഷം യോനികളിലൂടെ കടന്നു വന്നിട്ടാണ് നമ്മൾക്ക് ഭഗവാനെ നാമം ചൊല്ലാനുള്ള ഒരു മനുഷ്യ ജന്മം കിട്ടിക്കണം. അപ്പൊ ഭൗതിക ലോകത്തിൽ അനേക ജന്മങ്ങൾക്ക് ശേഷം സത്യം ഗ്രഹിക്കുന്ന ഭാഗ്യവാന്മാരായ ജീവാത്മാക്കൾ വാസുദേവന്റെ പാദകമലങ്ങളിൽ അഭയം പ്രാപിച്ച് നിത്യമുക്താത്മാക്കളോട് ചേരുന്നു. ഭഗവാന്റെ ആ പാദ കമലങ്ങളിൽ നമ്മൾ എല്ലാം മറന്ന് അഭയം പ്രാപിച്ചാൽ മാത്രമാണ് എവിടെ എത്തിച്ചേരുക? നിത്യമുക്താത്മാക്കളോട് ചേരാൻ സാധിക്കുള്ളൂ. അപ്രകാരം ഭഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കാനും അവർക്ക് അനുവാദം ലഭിക്കുന്നു. അനന്തരം അത്തരം ഭാഗ്യ ജീവാത്മാക്കൾക്ക് കാലികമായ ഭൗതിക സൃഷ്ടിയിൽ വീണ്ടും ജന്മമെടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അങ്ങനെ ഒരു കാരുണ്യം കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഈ ജനന മരണ ചക്രത്തിൽ കിടന്ന് ശ്വാസം മുട്ടേണ്ട കാര്യമില്ല.
എന്നാൽ വ്യവസ്ഥാപിത സത്യത്തെ ഗ്രഹിക്കാത്തവർ ഭൗതിക സൃഷ്ടി ഉന്മൂലനം ചെയ്യപ്പെടുമ്പോൾ മഹത്തത്വത്തിൽ വീണ്ടും വിലയിക്കുന്നു. അവരെന്ത് ചെയ്യും? വീണ്ടും ഇതൊന്നും ഈ കാരുണ്യം ഒന്നും കിട്ടാതെ, ഭഗവാന്റെ ഒരു കരുണ കിട്ടാതെ ആകുമ്പോൾ അവര് ഭഗവാനെ മറക്കുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും എന്തിൽ പെടും? മഹത്വത്തിൽ തന്നെ ചെന്ന് ഈ പ്രപഞ്ചം അവസാനിക്കുമ്പോൾ വീണ്ടും മഹത്വത്തിൽ, അതായത് ഭഗവാനിലും ഇവിടെ ഭൗതികതയിൽ കുടുങ്ങുന്നു. ഇപ്പൊ ഒരാള് എപ്പോഴും പണം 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 എന്നും പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആഗ്രഹം. എപ്പോഴും പണം കൂട്ടി സേഫ് തുറന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും പണത്തിന്റെ. പിന്നെ അടുത്തൊരു ജന്മാവുമ്പോൾ എന്തായി മാറും? അയാൾ അതിനുള്ളിൽ ഒരു പാറ്റയായിട്ട് തീരും. അതാണ് പറയുക. ആ പണത്തിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണ ഒരു പാറ്റ കുഞ്ഞായിട്ട് വേണമെങ്കിൽ ജന്മമെടുക്കും. അങ്ങനെയാണ് സൃഷ്ടി വീണ്ടും നടക്കുമ്പോൾ ഈ മഹത്തത്വം വീണ്ടും പ്രകടമാകുന്നു. ഈ മഹത്തത്വത്തിൽ ഭൗതിക ആവിഷ്കാരത്തിനാവശ്യമായ ബദ്ധാത്മാക്കൾ ഉൾപ്പെടെ സർവഘടകങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. പ്രാഥമികമായി ഈ മഹത്തത്വത്തെ 5 സ്ഥൂല ഭൗതിക ഘടകങ്ങൾ, ഏതൊക്കെയാണ് 5 സ്ഥൂല ഭൗതിക ഘടകങ്ങൾ? അതായത് ആകാശം, ആകാശം, ഭൂമി, വായു, ആകാശം, ഭൂമി, വായു, ജലം, ഭൂമി. ഭൂമി. അതാണ് 5 സ്ഥൂല ഘടകങ്ങൾ, അതായത് പഞ്ചഭൂതങ്ങൾ. പഞ്ചഭൂതങ്ങൾ. അതാണ് 5 അത് കഴിഞ്ഞിട്ട് 11 ഇന്ദ്രിയങ്ങൾ, അതായത് 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും. അപ്പൊ പഞ്ചകർമ്മേന്ദ്രിയങ്ങള് കയ്യ്, കാല്, വായ, ജനനേന്ദ്രിയം, മലദ്വാരം. അതാണ് കർമ്മേന്ദ്രിയങ്ങള്. പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങള് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. ഇതിന്റെ കൂടെ മനസ്സും. അങ്ങനെ 11. പിന്നെ 5 നമ്മുടെ സ്ഥൂല, അതും കൂടി കൂടുമ്പോ 16. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് ഷോഡശകലം. ഷോഡശകലമാദൗ ലോക ശുശ്രൂഷയ. ഈ 16 ശകലങ്ങളും കൂടി ചേർന്നിട്ടാണ് ലോക ശുശ്രൂഷയ, സൃഷ്ടിക്കാനുള്ള ഇംഗിതത്തിന്റെ അടിസ്ഥാനത്തില് നടക്കുന്നത്. ഹരേ കൃഷ്ണ. ഇനി ഭൗതിക ലോകത്തിൽ ജീവാത്മാക്കൾ, അത് പറഞ്ഞു നമ്മള്. ഭൗതിക ലോകത്തിൽ അനേക ജന്മങ്ങൾക്ക് ശേഷം സത്യം ഗ്രഹിക്കുന്ന ഭാഗ്യവാന്മാരായ ജീവാത്മാക്കൾ വാസുദേവന്റെ പാദകമലങ്ങളിൽ അഭയം പ്രാപിച്ച് നിത്യമുക്താത്മാക്കളോട് ചേരുന്നു. അപ്രകാരം ഭഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കാനും അവർക്ക് അനുവാദം ലഭിക്കുന്നു. അനന്തരം അത്തരം ഭാഗ്യ ജീവാത്മാക്കൾക്ക് കാലികമായ ഭൗതിക സൃഷ്ടിയിൽ വീണ്ടും ജന്മമെടുക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. 11 ഇന്ദ്രിയങ്ങൾ എന്നിങ്ങനെ 16 വിഭജിച്ചിരിക്കുന്നു. കിട്ടിയാലോ അതെ അല്ലെ? 16. 5 ആരെങ്കിലും എഴുതാത്തിണ്ട? ഇല്ല, അറിയാം. പഞ്ചേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, മനസ്സ്. അങ്ങനെ 16. സമ്പൂർണ്ണ 11 ഇന്ദ്രിയങ്ങൾ എന്നിങ്ങനെ 16 വിഭജിച്ചിരിക്കുന്നു. പ്രസന്നമായ ആകാശത്തിലെ നിർമേഘ സമാനമാണിത്. ആകാശത്തിലൊരു കാർമേഘം നിൽക്കണ പോലെയാണ് ഈ മഹത്വത്വം മായയാൽ ആവരണം ചെയ്ത് അവ്യക്തമായിട്ട് അങ്ങനെ നിൽക്കണം. അങ്ങനെ സമ്പൂർണ്ണ വ്യൂഹവും ആത്മീയ ചൈതന്യത്തിൽ വെട്ടിത്തിളങ്ങുന്നു. ഭഗവാൻ അതിൽ ഉൾപ്പോകുമ്പോൾ അത് ആത്മീയ ചൈതന്യത്തിൽ വെട്ടിത്തിളങ്ങുന്നു. അതിവിശാലവും അനന്തവുമായ ആത്മീയ ആകാശത്തിൽ നിശ്ചിത സ്ഥാനത്തെ മഹത്തത്വത്തെ സമാഹരിച്ചിരിക്കുന്നു. ആത്മീയ ആകാശത്തിലാണ് ഈ മഹത്വത്വത്തെ സമാഹരിച്ചിരിക്കുന്നത്. അപ്രകാരം മഹത്തത്വത്താൽ ആവരണം ചെയ്യപ്പെട്ട ആത്മീയ ആകാശ ഭാഗം ഭൗതിക ആകാശം എന്ന് അറിയപ്പെടുന്നു. അങ്ങനെ മഹത്തത്വം ആവരണം ചെയ്യപ്പെടുമ്പോൾ അതിനെന്ത് പറയും?
ഭൗതിക ആകാശം എന്നറിയപ്പെടുന്നു. ഇത് സമ്പൂർണ്ണ ആത്മീയ ആകാശത്തിന്റെ അപ്രധാനമായ ഭാഗം മാത്രമാകുന്നു. ഇത് അപ്രധാനമായിട്ടുള്ളൊരു ഭാഗമാണ്. പ്രപഞ്ച സൃഷ്ടി കഴിഞ്ഞു കഴിഞ്ഞാല് അത് പോയി വീണ്ടും പിന്നെ സംഹാരം വരുമ്പോഴാണ് വീണ്ടും മഹത്വത്വം അവിടെ കൂടുന്നത്. അപ്രകാരം മഹത്വത്താൽ ആവരണം ചെയ്യപ്പെട്ട ആത്മീയ ആകാശഭാഗം ഭൗതിക ആകാശം എന്നറിയപ്പെടുന്നു. ഇത് സമ്പൂർണ്ണ ആത്മീയ ആകാശത്തിന്റെ അപ്രധാനമായ ഭാഗം മാത്രമാകുന്നു. ഈ മഹത്തത്വത്തിനുള്ളിൽ അസംഖ്യം പ്രപഞ്ചങ്ങൾ സ്ഥിതി ചെയ്യുന്നു. എല്ലാ പ്രപഞ്ചങ്ങളും ഇതിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നു. ഈ സർവ പ്രപഞ്ചങ്ങളെയും സമ്പുഷ്ടമായി ആവിഷ്കരിച്ചത് ആരാണ്? കാരണോദകശായ വിഷ്ണു എന്നറിയപ്പെടുന്ന മഹാവിഷ്ണു ആകുന്നു. മാത്രമല്ല അദ്ദേഹം തന്റെ ക്ഷണവീക്ഷണത്താൽ, എന്താണ് ക്ഷണവീക്ഷണം? പെട്ടെന്നുള്ള നോട്ടം. പെട്ടെന്നുള്ള ഒരു നോട്ടം, ക്ഷണവീക്ഷണത്താൽ മാത്രം ഈ സമ്പൂർണ്ണ ഭൗതികാകാശത്തെ പരിപൂരിതമാക്കുന്നു. അങ്ങനെയാണ് ഭഗവാന്റെ ഒരു നോട്ടം കിട്ടിയാൽ മാത്രമാണത് പ്രകൃതി തന്നെ പുഷ്പിണിയാകുന്നത്. ഇപ്പൊ അതുകൊണ്ടാണ് ഭഗവാന്റെ ഒരു ക്ഷണവീക്ഷണത്താൽ മാത്രം ഈ സമ്പൂർണ്ണ ഭൗതിക ആകാശത്തെ പരിപൂരിതമാക്കുന്നു. ഇതാണ് ആദ്യത്തെ ശ്ലോകം. രണ്ടാമത്തെ ശ്ലോകം ജസ്റ്റ് നമുക്കൊന്ന് വായിച്ചു വയ്ക്കാം. യസ്യം ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യം ഭസി ശയാനസ്യ യോഗനിദ്രാം വിദന്വതഃ നാഭിഹൃദാംബുജദാസി ബ്രഹ്മാ വിശ്വസൃജാം പതിഃ. യസ്യം ഭസി ശയാനസ്യ, അങ്ങനെ ആ ഭസി ആരാണോ ആ കാരണ ജലത്തിൽ ശയിച്ചുകൊണ്ട്, അതായത് യോഗനിദ്രയിൽ ആയിക്കൊണ്ട്, യോഗനിദ്രാം വിദന്വത അങ്ങനെ ഭരിക്കുന്നു. അദ്ദേഹത്തിന്റെ നാഭി ഹൃദാംബുജദാസി, നാഭിയിൽ നിന്ന് എന്ത് വരും? ഒരു അംബുജം, താമര വന്നിട്ട് അതിൽ ആര് വരും? ബ്രഹ്മ. ബ്രഹ്മ ആരാണ്? വിശ്വസൃജാം പതിഹി, വിശ്വസൃജാം പ്രജാപതികളുടെ പതി. പ്രജാപതികളെയും സൃഷ്ടിച്ചത് ആരാണ്? ബ്രഹ്മ. ഏറ്റവും ആദ്യത്തെ ഭൗതിക ആത്മാവ് അതാണ് ബ്രഹ്മാവ്. അതാണ് പറഞ്ഞത്. യസ്യംഭസി ശയാനസ്യ യോഗനിദ്രാം വിദന്വതഃ. അങ്ങനെ യോഗനിദ്രയിൽ കടന്നുകൊണ്ട് ശയിച്ചുകൊണ്ട് കാരണോദകശായ വിഷ്ണുവിന്റെ നാഭി ഹൃദാം ബ്രഹ്മാവുണ്ടാവുന്നു. വിശ്വസൃജാം പതിഹി, ഗർഭോദകശായ വിഷ്ണു, കാരണോദകശായ വിഷ്ണു അല്ല, ഗർഭോദകശായ വിഷ്ണു. യസ്യ ആരുടെ, അംഭസി ജലം, ജലത്തിൽ, ശയാനസ്യ ശയിച്ചുകൊണ്ട്, യോഗനിദ്രാം യോഗനിദ്രയിലായിക്കൊണ്ട്, വിദന്വതഃ ഭരിക്കുന്നു. നാഭി ഹൃദ സരസിന് ബാഹ്യമായി, അതായത് തടാകത്തിന് വെളിയിലായി. അതായത് ഭഗവാന്റെ ഉദരം സാഗരമാണെന്നാണ് പറയുക. അതുകൊണ്ടാണ് അവിടെ ഒരു തടാകം എന്ന് പറയുന്നത്. ആ തടാകത്തിൽ നിന്ന്, നാഭിയിൽ നിന്ന്, അംബുജത്തിൽ നിന്ന്, താമരയിൽ നിന്ന് ആസീത് പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മ ജീവാത്മാക്കൾ വിശ്വപ്രപഞ്ചം ജാം എഞ്ചിനീയർമാര്, അതായത് വിദഗ്ധന്മാർ, അതായത് പ്രജാപതിമാര്. പതിഹി പ്രജാപതിമാരുടെ യജമാനൻ അല്ലെങ്കിൽ അധിപനാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവിന്റെ എന്താണ്, ബ്രഹ്മാവിനെ പറ്റിയാണ് ഇവിടെ വിശ്വസൃജാം പതിഹി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് സമയം കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഇന്ന് ക്ലാസ്സില് ഹരേ കൃഷ്ണ. ഇല്ലയോ? അയ്യോ, ഞാൻ നോക്കിയില്ല. ഹരേ കൃഷ്ണ. എന്നാലും നമ്മൾ ആ സമയം കഴിഞ്ഞല്ലോ.